ഇന്നൊരു സന്തോഷ ദിവസമാണ്. നിങ്ങൾക്കറിയാം, കേരളത്തിന് അനുവദിച്ച രണ്ടാം വന്ദേ ഭാരത് ട്രെയിനിൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന്. കാസർഗോട്ടാണ്, കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിലെ ഇന്ന് ഉച്ചയ്ക്ക് 12:30 ഫ്ളാഗ് ഓഫ്. ഇതുൾപ്പെടെ രാജ്യത്തെ വിവിധ സോണുകളിൽ അനുവദിച്ച 9 വന്ദേ ഭാരത് ട്രെയിനുകളുടെ ഉദ്ഘാടനം പ്രധാനമന്ത്രി ഓൺലൈനിൽ വീഡിയോ കോൺഫറൻസിലൂടെ നിർവഹിക്കും. എന്തായാലും കാസർഗോഡ് വളരെ ആവേശമാണ്. ഒരു ട്രെയിൻ കൂടി നമുക്ക് അനുവദിച്ചു എന്ന് മാത്രമല്ല, ആലപ്പുഴക്കാർക്കും തിരൂറുകാർക്കും പ്രത്യേക സന്തോഷമുണ്ട്. കാര്യം ആലപ്പുഴ വഴി വന്ദേ ഭാരത് വരുന്നു, തിരൂറുകാർക്ക് പ്രത്യേക സ്റ്റോപ്പ് അനുവദിച്ചു. ഇത് രണ്ടും വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാസർഗോഡ് നിന്ന ദീപക് തർമ്മടം വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. ദീപക്, ഗുഡ് മോർണിംഗ്. വന്ദേ ഭാരതിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ് പറയൂ. വെരി ഗുഡ് മോർണിംഗ് എസ് കെ എൻ. എസ് കെ എൻ, ഒരുപക്ഷേ കേരളത്തിന് രണ്ടാമത്തെ ഗിഫ്റ്റാണ് ഈ വന്ദേ ഭാരത്. ഒന്നാമത്തെ വന്ദേ ഭാരത് വലിയ ആവേശത്തോടെയാണ് കേരളം സ്വീകരിച്ചത്. അത് തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്ത് കാസർഗോഡേക്കായിരുന്നു. എന്നാൽ ഇന്ന് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ ഇതാ ഈ കാണുന്ന വേദിയിൽ നമ്മുടെ രാജേഷ് വെള്ളരിക്കുണ്ട്. ഒന്ന് പാൻ ചെയ്താൽ ഈ വേദിയിൽ വെച്ചാണ് കാസർഗോഡ് ജില്ലയിലെ കാസർഗോഡ് നിന്നുള്ള ഈ വന്ദേ ഭാരതിൻ്റെ ഫ്ളാഗ് ഓഫിങ് നടക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീഡിയോ കോൺഫറൻസിലൂടെ 9 വന്ദേ ഭാരതുകളുടെ ഉദ്ഘാടന കർമ്മം ഒരുമിച്ച് നിർവഹിക്കും. അതിൽ കാസർഗോഡിൻ്റെതിൽ കേന്ദ്രമന്ത്രി, കേന്ദ്ര സഹമന്ത്രി മലയാളിയായ വി മുരളീധരൻ, ഒപ്പം തന്നെ കേരളത്തിൻ്റെ റെയിൽവേ ചുമതലയുള്ള കായികമന്ത്രി വി അബ്ദുറഹ്മാൻ, ഇവർ രണ്ടുപേരുമാണ് ഔദ്യോഗികമായി പങ്കെടുക്കുന്നത്. ഇതുകൂടാതെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ, റെയിൽവേ അധികൃതർ എല്ലാം തന്നെ ഉണ്ടാകും. വളരെ ഗംഭീരമായ ഒരുക്കങ്ങൾ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ്റെ ഒന്നാം പ്ലാറ്റ്ഫോമിൽ നടത്തിയിരിക്കുന്നു. എസ് കെ എൻ, നമുക്ക് പുതിയ വന്ദേ ഭാരതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിലെ 3 പ്ലാറ്റ്ഫോമിൽ ഇതാ വന്ദേ ഭാരതിൻ്റെ കോച്ച് ഇവിടെ കിടക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും സവിശേഷമായൊരു കാര്യം, ആദ്യത്തെ വന്ദേ ഭാരത് വെള്ള നിറത്തിലുള്ളതും രണ്ടാമത്തേത് പുതിയ പരിഷ്കരിച്ച പതിപ്പ് ഓറഞ്ചും കറുപ്പും ചേർന്ന വർണ്ണത്തിലുമാണ് ഇറക്കിയിരിക്കുന്നത്. ഇതിൽ ഒരു കാര്യം എസ് കെ എൻ എടുത്തു പറയാനുള്ളത്, വന്ദേ ഭാരതിൻ്റെ രാഷ്ട്രീയമാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. മറ്റൊരു കാര്യം, രണ്ട് ജില്ലകളിൽ ടച്ച് ചെയ്യാതെയാണ് നേരത്തെ വന്ദേ ഭാരത്, ഒന്നാം വന്ദേ ഭാരത് കടന്നത്. ആ വന്ദേ ഭാരതിൽ ഉയർന്ന പരാതി ആലപ്പുഴ ജില്ലയ്ക്ക് സ്റ്റോപ്പില്ല, അതുപോലെ തന്നെ മലപ്പുറം ജില്ലയ്ക്ക് സ്റ്റോപ്പില്ല. പക്ഷേ എന്നാൽ രണ്ടാമത് പോകുന്ന വന്ദേ ഭാരത്, ആലപ്പുഴ വഴി പോകുന്ന വന്ദേ ഭാരത്, എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലൂടെ കടന്നു നീങ്ങുന്ന വന്ദേ ഭാരത് മലപ്പുറം ജില്ലയിൽ തിരൂരിൽ സ്റ്റോപ്പ് അനുവദിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ആലപ്പുഴയിലും സ്റ്റോപ്പ് അനുവദിച്ചിരിക്കുന്നു. അപ്പോൾ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഒരു കൃത്യമായ വികസന രാഷ്ട്രീയത്തിൻ്റെ ഒരു മുഖമായി അവതരിപ്പിക്കുന്നു എന്ന് വേണം നമുക്ക് ഈ ഘട്ടത്തിൽ കരുതാൻ. കാരണം ഒന്നാം വന്ദേ ഭാരത് സമയത്തുള്ള വലിയ പ്രതിഷേധം ആലപ്പുഴ, മലപ്പുറം ജില്ലക്കാർക്കായിരുന്നു. ആ പ്രതിഷേധത്തെ മറികടന്നു രാഷ്ട്രീയമായി BJP, കേന്ദ്ര സർക്കാർ എന്ന് വേണം നമുക്ക് ഈ ഉദ്ഘാടന വേളയിൽ ഇതിൻ്റെ റൂട്ട് വെച്ചുകൊണ്ട് വിലയിരുത്താൻ. എസ് കെ എൻ. ഓക്കെ ദീപക്, ഒരു നിമിഷം. എന്തായാലും ഈ വന്ദേ ഭാരത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസന രാഷ്ട്രീയത്തിൻ്റെ മുഖമെന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ 24 പറഞ്ഞത്. വന്ദേ ഭാരതിൻ്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ കേരളത്തിലെ MP നാണം കെട്ട് മത്സരിക്കുകയാണെന്നും കെ സുരേന്ദ്രൻ വിമർശിച്ചു. 24 ആൻസർ പ്ലീസ് പരിപാടിയിലായിരുന്നു കെ സുരേന്ദ്രൻ്റെ ഈ പ്രതികരണം. ഇപ്പോൾ ഈ വന്ദേ ഭാരത് ഇപ്പോൾ എന്താ ഇവിടെ നടക്കുന്നത്? ഈ എനിക്ക് നാണക്കേട് തോന്നുകയാണ്. MP ആ രാജ്മോഹൻ ഉണ്ണിത്താനൊക്കെ വന്ദേ ഭാരത് അയാൾ കൊണ്ടുവന്നത് പോലെയാണ്. അത് എന്താണ് വസ്തുത? രണ്ടാം വന്ദേ ഭാരത് തിരൂരിൽ മലപ്പുറം ജില്ലയിൽ എല്ലാം ഞാൻ പറയാം. വന്ദേ ഭാരതിൻ്റെ കൃത്യമായിട്ട് വന്ദേ ഭാരതിന് രാഷ്ട്രീയമില്ലേ? അല്ല, ഞാൻ പറയും രണ്ടാം വന്ദേ ഭാരത് എങ്ങനെയാണെന്ന്. ഞങ്ങൾ കേരള ഘടകം കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരനോടൊപ്പം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ പിന്നെ അവിടെ പോയി അശ്വിനി വൈഷ്ണവ്ജിയെ കണ്ടു. അന്ന് തന്നെ ഞങ്ങൾക്ക് ഉറപ്പ് കിട്ടിയതാണ് അതിൽ കൃത്യമായൊരു BJP അജണ്ട. വന്ദേ ഭാരതിൻ്റെ സ്വീകരണ പരിപാടികൾ PK കൃഷ്ണദാസ് ആ പരിപാടിയുടെ സംഘാടകനായി അവിടെ നിൽക്കുകയാണ്. അതല്ല, വന്ദേ ഭാരത് വികസനത്തിൻ്റെ ഒരു മുഖമാണെന്ന് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെക്കുന്നുണ്ട്. അല്ല, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇനിയും ധാരാളം വികസന കാര്യങ്ങൾ വരുന്ന ദീപക്, യഥാർത്ഥത്തിൽ മറ്റുള്ള ആർക്കും അതിൻ്റെ ക്രെഡിറ്റ് കൊടുക്കേണ്ട എന്നാണോ കെ സുരേന്ദ്രൻ്റെ തീരുമാനം? എസ് കെ എൻ, 24 ആൻസർ പ്ലീസിൽ ഒരു പക്ഷേ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിന് ശേഷം ഇതാദ്യമായി BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഒരു മാധ്യമത്തിന് പ്രത്യേക അഭിമുഖം നൽകിയത് 24 അതിൽ വളരെ കൃത്യമായി വന്ദേ ഭാരതിൽ രാഷ്ട്രീയമുണ്ട്, അത് മോഡി സർക്കാരിൻ്റെ വികസന രാഷ്ട്രീയത്തിൻ്റെ മുഖമാണ് എന്നുള്ളതാണ് ആവർത്തിച്ചുള്ള ചോദ്യത്തിന് ഉത്തരമായി പറയുന്നത്. മാത്രവുമല്ല, ഇതിൽ മറ്റാർക്കും ക്രെഡിറ്റ് ഇല്ല. BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും അതുപോലെ തന്നെ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരനും ചേർന്ന് അശ്വിനി വൈഷ്ണവിനെ കാണുന്നു. അന്ന് ആ സമയത്ത് തന്നെ പ്രധാനമന്ത്രി
രണ്ടാം വന്ദേ ഭാരത് നൽകുമെന്ന ഉറപ്പ് ലഭിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ മറ്റ് എം പിമാർക്കോ അല്ലെങ്കിൽ കേരള സർക്കാരിൻ്റെ പ്രതിനിധികൾക്കോ ഒന്നും തന്നെ ഇതിൻ്റെ ക്രെഡിറ്റ് കൊടുക്കാതെ ബി ജെ പി രാഷ്ട്രീയമായി ഇതിനെ കൃത്യമായി ഉപയോഗിക്കുമെന്ന് പറയുന്ന മറ്റൊരു കാര്യം കൂടി എസ് കെ എൻ. കാരണം വന്ദേ ഭാരതിന് രാഷ്ട്രീയമുണ്ട്, അത് വികസന രാഷ്ട്രീയമാണ്. എന്നാൽ ഇനി കൂടുതൽ വികസന പദ്ധതികൾ കേരളത്തിലേക്ക് എത്തും, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് ഇനിയും വരും എന്നുകൂടി കെ സുരേന്ദ്രൻ പറയുകയാണ്. അപ്പോൾ കൃത്യമായി ബി ജെ പിയുടെ വികസന രാഷ്ട്രീയത്തിൻ്റെ മുഖമായി കേരളത്തിൽ ഈ രണ്ടാം വന്ദേ ഭാരതിനെ ഉപയോഗിക്കും. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇതുപോലെ ഇനിയും പലതും ഉണ്ടാകുമെന്ന സൂചന തന്നെയാണ് കെ സുരേന്ദ്രൻ 24 നൽകിയത്. താങ്ക് യു ദീപക് ധർമ്മടം. കാസർഗോഡ് നിന്നാണ് ദീപക് ധർമ്മടം നമുക്കൊപ്പം ചേർന്ന്. ഇന്ന് ഉച്ചയ്ക്കാണ് വന്ദേ ഭാരത് എക്സ്പ്രസിൻ്റെ രണ്ടാമത്തെ ട്രെയിൻ കാസർഗോഡ് നിന്ന് ഫ്ലാഗ് ഓഫ് ചെയ്യുക. വിവിധ സ്ഥലങ്ങളിൽ തയ്യാറായ 9 വന്ദേ ഭാരതിനൊപ്പമായിരിക്കും ഈ വന്ദേ ഭാരത് രണ്ടാമത് ട്രെയിനും. നമുക്കൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്യുക.